എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബില്യൺ ഡേ സ്പെഷ്യൽസിൽ ലോഞ്ചായ സൗണ്ട്കോറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇയർബഡ് ആണ് ലൈഫ് നോട്ട് ഇ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിച്ചാൽ വർത്ത് ബൈയിങ് ആകുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ സവിശേഷതകൾ എന്നാണ്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ് എന്ന് പറയുന്നത്. ഏറ്റവും മുന്നിലായിട്ട് സൗണ്ട്കോർ ബൈ ആങ്കർ എന്നും ദ ബിഗ് ബില്യൺ ഡേ സ്പെഷ്യൽസ് എന്നും കൂടാതെ മിനി ബഡ്സ് ബിഗ് ബേസ് ലൈഫ് നോട്ട് ഇ, അതേപോലെ തന്നെ സൈന നെഹ്വാളിൻ്റെ ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഇതിന് മറ്റൊരു പേര് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈന നെഹ്വാൾ എഡിഷൻ എന്നാണ്. രണ്ട് സൈഡിലും അത് തന്നെയാണ്, സെയിം പാറ്റേൺ തന്നെയാണ്. ഇനി ഏറ്റവും അടിയിൽ നോക്കുവാണെങ്കിൽ മോഡൽ നമ്പർ സൗണ്ട്കോർ ലൈഫ് നോട്ട് ഇ എന്നും കൂടാതെ MRP മാക്സിമം റീറ്റെയിൽ പ്രൈസ് 5999 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് ബിഗ് ബില്യൺ ഡേ സ്പെഷ്യൽസിൽ ഇറങ്ങിയ സമയത്ത് 1999 രൂപയായിരുന്നു. അതിനുശേഷം 2799 മാറിയെങ്കിലും ഇപ്പോൾ ബിഗ് ബജറ്റ് ധമാലിൽ നമുക്ക് വെറും 999 ഈ പ്രോഡക്റ്റ് കാണാൻ സാധിച്ചത്. 2 ദിവസത്തേക്ക് മാത്രമായിരുന്നു ഈ ഒരു 999 രൂപ. അതിനുശേഷം 1999 മാറി. പക്ഷേ ഇപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. മന്ത് ആൻഡ് ഇയർ ഓഫ് ഇമ്പോർട്ട് നോക്കുകയാണെങ്കിൽ 9/2021 കളർ എൻ്റെ കയ്യിലിരിക്കുന്ന ബ്ലാക്ക് ആണ്. ഈ ഒരു കളർ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കൺട്രി ഓഫ് ഒറിജിൻ എന്ന് പറയുന്നത് ചൈനയാണ്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. എന്തായാലും സൗണ്ട്കോറിൻ്റെ എപ്പോഴും പറയുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബോക്സോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ലഭ്യമാകുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഹൗ ഡു വി സൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഒരു യൂസർ ഗൈഡ് ഉണ്ട്. യൂസർ ഗൈഡ് അല്ല, ഒരു ചെറിയൊരു പേപ്പർ നോട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും കൂടാതെ അവരുടെ ഒരു പേപ്പർ നോട്ടും ഒക്കെ എപ്പോഴും ഉള്ളതുപോലെ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഒരു ടൈപ്പ് സി കേബിളുണ്ട്. കൂടാതെ നമ്മുടെ പ്രോഡക്റ്റ് ഇത് ഇവിടെ ഇരിപ്പുണ്ട്. അതല്ലാണ്ട് ഒരു ആക്സസറിയിൽ കിട്ടുന്നത് 2 ഡിഫറെൻറ്റ് സൈസസിലുള്ള ഇയർ ടിപ്സുകൾ. 2 ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. കാരണം പൊതുവേ നമുക്ക് സൗണ്ട്കോറിൽ കുറച്ച് കൂടുതൽ അധികം കിട്ടുന്നത് കൊണ്ട് തന്നെ 3 ഡിഫറെൻറ്റ് സൈസസിലുള്ള ഇയർ ടിപ്സുകളാണ് ഇവിടെ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സൗണ്ട്കോർ ലൈഫ് നോട്ട് ഇ. ഫിസിക്കലി നമ്മൾ ജസ്റ്റ് നോക്കുവാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ബ്ലാക്ക് മാറ്റ് ഫിനിഷ്ഡ് കേസോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു ഇയർബഡുകൾ ലഭ്യമാകുന്നത്. ഏറ്റവും മുകളിലായിട്ട് സൗണ്ട്കോറിൻ്റെ ലോഗോ ഉണ്ട്. കൂടാതെ മുന്നിലായിട്ട് 3 LED ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഈ ഒരു 3 LED ഇൻഡിക്കേറ്റേഴ്സ് ഇപ്പോൾ ചാർജിങ്ങിൽ നോക്കുവാണെങ്കിൽ ഒന്നാമത്തെ LED ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ, ഒരു 5 സെക്കൻഡ് ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിനകത്ത് 5% അകത്ത് മാത്രമേ ബാറ്ററി ചാർജ് ഉള്ളൂ ഈ ഒരു കേസിൽ. ഇനി അതല്ല, ഒരു LED ഇൻഡിക്കേറ്റർ സ്റ്റഡി ആയിട്ട് നിൽക്കുവാണെങ്കിൽ, ഒരു 5 സെക്കൻഡ് നിൽക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 5 to 30% ഈ ഒരു കേസിലുണ്ട്. കൂടാതെ 2 എണ്ണം സ്റ്റഡി ആയിട്ട് ഒരു 5 സെക്കൻഡ് നിൽക്കുവാണെങ്കിൽ 30 to 70%, 3 എണ്ണം സ്റ്റഡി ആയിട്ട് നിന്നിട്ട് 5 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഓഫ് ആവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 70 to 100% ആണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആക്ച്വലി ഈ ഒരു കേസിന്റെ ബാറ്ററി കപ്പാസിറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അതല്ല, ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരെണ്ണം നമുക്ക് ജസ്റ്റ് ഒന്ന് LED ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ, ഒന്നാമത്തെ ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ 0 to 30% ആണ്. അതേപോലെ തന്നെ ഒരെണ്ണം സ്റ്റഡി ആയിട്ട് രണ്ടാമത്തെ ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ 30 to 70%, കൂടാതെ 2 എണ്ണം സ്റ്റഡി ആയിട്ട് മൂന്നാമത്തെ ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ 70 to 100% അകത്താണ് ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതല്ല, 3ഉം ഓഫ് ആവുകയാണെങ്കിൽ 100% ബാറ്ററി ഇതിനകത്ത് ചാർജ് ആയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 100% ഈ ഒരു കേസിലേക്ക് ചാർജ് കയറി കഴിഞ്ഞാൽ LED ഇൻഡിക്കേറ്റർ എല്ലാം തന്നെ ഓഫ് ആവും. ഇനി മറു സൈഡിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ടൈപ്പ് സി പോർട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അടിയിൽ നോക്കുവാണെങ്കിൽ സൗണ്ട്കോർ ലൈഫ് നോട്ട് ഇ എന്നും കൂടാതെ എത്ര വോട്ട് വെച്ച് നമുക്ക് ചാർജ് ചെയ്യാമെന്നും അല്ലെങ്കിൽ എത്ര mAh ബാറ്ററി കപ്പാസിറ്റി ഉണ്ടെന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. 540 mAh ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഈ ഒരു കേസിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നത് 32 മണിക്കൂറാണ് ടോട്ടൽ പ്ലേ ടൈം എന്ന് പറഞ്ഞത്. ഈ ഒരു 32 മണിക്കൂർ നമുക്ക് ലഭ്യമാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഒരു 50% പാട്ട് കേട്ടാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഇനി കേസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു കേസ് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു കവർ ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഈ ഒരു കേസ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഏത് ഡിവൈസിലാണോ ഓൾറെഡി പെയർ ചെയ്തിരിക്കുന്നത് അതിലേക്ക് ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആകുന്നതാണ്. നമ്മുടെ ഇയർബഡുകൾ രണ്ടും അവിടെ കംഫർട്ടബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ നടുക്കായിട്ടൊരു റീസെറ്റ് ബട്ടണും കാണാൻ സാധിക്കും. ജസ്റ്റ് ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും ഈ ഒരു LED ഇൻഡിക്കേറ്റർ 1, 2, 3 ബ്ലിങ്ക്
ബ്ലിങ്ക് ആയതിനു ശേഷം മൂന്നും കൂടി ഒരുമിച്ചിട്ടൊന്ന് ബ്ലിങ്ക് ആയിട്ട് ഓഫ് ആവും. അങ്ങനെയാണ് റീസെറ്റ് ചെയ്യുന്നത്. ഇനി ഇയർബഡുകളെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടാണ് ഈ ഒരു ഇയർബഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഗ്ലോസി ഫിനിഷ്ഡ് ബ്ലാക്ക് കളറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ സൗണ്ട് കോറിന്റെ 2 ലോഗോയും മുകളിൽ കാണാൻ സാധിക്കും. ഈ ഒരു സൗണ്ട് കോറിന്റെ ലോഗോയിലാണ് നമ്മുടെ ടച്ച് കൺട്രോൾസ് എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ടച്ച് കൺട്രോൾ ആണ്. പൊതുവെ ആ ഒരു 2799 രൂപയൊക്കെ ആയതുകൊണ്ടാണ് ഇതിൽ ടച്ച് കൺട്രോൾ വരുന്നത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഈ ഒരു സൗണ്ട് കോറിന്റെ R100 പോലും ബട്ടൺ കൺട്രോൾ ആണ്. എന്നാൽ ഇവിടെ നമുക്ക് വീണ്ടും ഞാൻ പറയുന്നത് സന്തോഷിക്കാവുന്ന കാര്യം തന്നെയാണ് ടച്ച് കൺട്രോൾസ് ആഗ്രഹമുള്ളവർക്ക്. ഇനി ടച്ച് കൺട്രോൾസിനെ കുറിച്ച് കൂടുതൽ പറയുവാണെങ്കിൽ ഡബിൾ ടാപ്പ് ലെഫ്റ്റിലും റൈറ്റിലും ചെയ്യുവാണെങ്കിൽ നമുക്ക് കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനും അതുപോലെ തന്നെ മ്യൂസിക് പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനൊക്കെ സാധിക്കും. കൂടാതെ നമുക്ക് കോൾ റിജക്ട് ചെയ്യണമെങ്കിൽ ലെഫ്റ്റിലോ റൈറ്റിലോ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്താൽ മതി 2 സെക്കൻഡ്. അതേപോലെ തന്നെ EQ, ഇതിനകത്ത് നമുക്ക് 3 EQ മോഡ്സ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് സൗണ്ട് കോർ സിഗ്നേച്ചർ, രണ്ടാമത്തെ പറയുന്നത് ബേസ് ബൂസ്റ്റർ, മൂന്നാമത്തെ പോഡ്കാസ്റ്റ്. എന്തായാലും ഇത് ഏതാണ് നമ്മുടെ സൗണ്ട് കോർ R100 എന്താ പറയാ ബേസ് ബൂസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരുന്നു. എന്നാൽ ഇവിടെ അതൊന്നും പറയുന്നില്ല. 3 ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ റൈറ്റിൽ 3 ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു സൗണ്ട് കേട്ട് അങ്ങോട്ട് മാറുന്നതല്ലാണ്ട് ഏത് മോഡിലോട്ടാണ് മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ബേസ് ബൂസ്റ്റ് മോഡിലേക്ക് മാറുമ്പോഴത്തേക്ക് പെർഫെക്റ്റ് നമുക്കൊരു ഔട്ട്പുട്ട് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു EQ ബേസ് ബൂസ്റ്റിലേക്ക് മാറി എന്നുള്ളത്. ഇനി റൈറ്റ് ഇയർബഡിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ നെക്സ്റ്റ് ട്രാക്കിലേക്കും, ലെഫ്റ്റിൽ ജസ്റ്റ് ടാപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ പ്രീവിയസ് ട്രാക്കിലേക്ക് പോകുന്നതാണ്. കൂടാതെ ലെഫ്റ്റിൽ നമ്മൾ ട്രിപ്പിൾ ടാപ്പ് ചെയ്യുമ്പോഴാണ് വോയിസ് അസിസ്റ്റൻസ് വർക്ക് ആവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ നമുക്ക് പറയാൻ പറ്റുന്ന ഈ ഒരു ടച്ച് കൺട്രോൾസ് എന്ന് പറയുന്നത്. IPX5 ഒരു വാട്ടർ ആൻഡ് സെറ്റ് പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ഡ്രിസ്ലിംഗിലും അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിൽ വേറെ ഒരു കുഴപ്പമില്ല. ബ്ലൂടൂത്ത് വേർഷൻ എന്ന് പറയുന്നത് 5.2 അതുപോലെ തന്നെ ബ്ലൂടൂത്ത് റേഞ്ച് എന്ന് പറയുന്നത് 10 മീറ്ററുമാണ്. പിന്നെ ഒരു വാറന്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ എപ്പോഴും ഇതിൽ പറയാവുന്ന പോലെ തന്നെ 18 months ആണ്. അതായത് 1.5 വർഷം നമുക്ക് ഇതിൽ വാറന്റി ഉണ്ട്. ഡൊമസ്റ്റിക് വാറന്റി മാത്രമാണ് ഉള്ളത്, ഇന്റർനാഷണലി നമുക്ക് ഇതിൽ കിട്ടത്തില്ല. എന്നാൽ പോലും നമുക്ക് 18 മാസം ഇതിൽ വാറന്റി ഉള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 8 hours പേ ടൈം ആണ് നമുക്ക് ഒരു സിംഗിൾ ചാർജിൽ ഈ ഒരു ഇയർബഡുകളിൽ നിന്ന് ലഭ്യമാകുന്നത്. എന്നാൽ പോലും നമ്മളത് 50% ഇടണം. കംഫർട്ടിന്റെ കാര്യത്തിലൊന്നും വേറെ ഒരു കുഴപ്പമില്ല, പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. പൊതുവെ R100 മുതൽ നമുക്ക് ആ ഒരു കംഫർട്ടിന്റെ പ്രശ്നം അങ്ങനെ എവിടെയും വരുന്നില്ല. സൗണ്ട് കോർ ലൈഫ് നോട്ടിൽ ചെറിയൊരു ഡിസ്കംഫർട്ട് ഫീൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ആ ഒരു സൗണ്ട് കോർ ലൈഫ് നോട്ട് ഈയിൽ ആ ഒരു പ്രശ്നമേ വരുന്നില്ല. ഇനി മൈക്ക് ക്വാളിറ്റിയെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിൽ ഇപ്പോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സൗണ്ട് കോർ ലൈഫ് നോട്ട് ഇയിൽ നിന്നും ലഭ്യമാകുന്ന ആ ഒരു മൈക്ക് ക്വാളിറ്റി ആണ്. ഞാൻ നോർമലി സംസാരിക്കുവാണ്, ഞാൻ അത്യാവശ്യം നല്ല സൗണ്ടോട് കൂടിയിട്ട് കറങ്ങിക്കൊണ്ടിരിപ്പുണ്ട്. എന്ത് തോന്നുന്നു ഈ ഒരു മൈക്ക് ക്വാളിറ്റിയെ കുറിച്ച് ഇൻഡോറില്? എന്തായാലും ഇതിന്റെ ഔട്ട്ഡോർ മൈക്ക് ക്വാളിറ്റി വളരെ മോശമെന്നാണ് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ 2-3 പേര് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഈവൻ ഞാൻ തൊട്ട് മുന്നേ ചെയ്ത ആ ഒരു ഷോർട്സിൽ പോലും രാഹുൽ എന്ന് പറഞ്ഞൊരു ബ്രദർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പുറമേ പോകുന്ന ബസ്സിന്റെ സൗണ്ട് പോലും നന്നായിട്ട് ഇത് വലിച്ചെടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അവർ പറയുന്ന ആ ഒരു AI എൻഹാൻസ്ഡ് കോൾസ് ഒക്കെ വെറുതെ ആണെന്നുള്ളത് നമുക്ക് എടുത്ത് തന്നെ പറയാൻ പറ്റും. എന്തായാലും ആ ഒരു ഔട്ട്ഡോർ മൈക്ക് ക്വാളിറ്റി, ഇൻഡോർ മൈക്ക് ക്വാളിറ്റി, കൂടാതെ ലോ ലേറ്റൻസി എങ്ങനെയുണ്ടെന്നൊക്കെ വെച്ചിട്ട് വേറൊരു വീഡിയോ അടുത്ത് തന്നെ ഉണ്ടാവും. അതുകൂടി കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെർഫെക്റ്റ്ലി ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ബേസിക് ആയിട്ട് ജസ്റ്റ് ഒന്ന് ലോ ലേറ്റൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്ലൂടൂത്ത് വേർഷൻ 5.2 ആണെങ്കിൽ പോലും എനിക്ക് എവിടെയൊക്കെയോ ചെറിയൊരു ഡിലേ അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് യൂട്യൂബ് വീഡിയോസ് കാണുമ്പോഴും അതല്ല നമ്മുടെ ഇന്റേണൽ അതായത് ഡീഫോൾട്ട് ആൻഡ്രോയിഡ് പ്ലെയർ കാണുമ്പോഴത്തേക്കും കൂടാതെ MX പ്ലെയറിൽ കണ്ടപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടു. പൊതുവെ നമുക്ക് ഒരു ബ്ലൂടൂത്ത് 5.0 ആണെങ്കിൽ പോലും പെർഫെക്റ്റ് ഒരു ഔട്ട്പുട്ട് കിട്ടേണ്ടതാണ് യൂട്യൂബിലൊക്കെ. പക്ഷേ ഇവിടെ എവിടെയൊക്കെ ഒരു ചെറിയൊരു പൊടിക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. എന്നാലും ഡിലേ ഉണ്ടെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഞാൻ പറയുന്നത് എൻ്റെ അനുഭവമാണ്. ഈവൻ റീസെറ്റ് ചെയ്തിട്ട് പോലും ഞാൻ ഒന്നുകൂടി ഒന്ന് കേട്ട് നോക്കിയപ്പോഴും സെയിം ആ ഒരു അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഗെയിം കളിക്കാൻ വാങ്ങിക്കുവാണെങ്കിൽ ചെറിയൊരു ഡിസപ്പോയിൻറ്റഡ് ആകാൻ ചാൻസ് ഉണ്ട്. ഇനി മ്യൂസിക് ക്വാളിറ്റിയെ കുറിച്ച് പറയുവാണെങ്കിൽ പെർഫെക്റ്റ് സൗണ്ട് കോറിൽ നമ്മൾ എവിടെയും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, പെർഫെക്റ്റ് ഒരു ഔട്ട്പുട്ട് തന്നെയാണ് ഈ ഒരു മ്യൂസിക് ക്വാളിറ്റിയിൽ നമുക്ക് ലഭ്യമാകുന്നത്. SBC AAC കോഡക്സ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് AACയിലൊക്കെ ഇടുവാണെങ്കിൽ 100% നമ്മൾ പാട്ട് കേട്ടാൽ പോലും യാതൊരുവിധ പതർച്ച അല്ലെങ്കിൽ ആ ഒരു സംഭവം നമുക്കിവിടെ ഇല്ല.
പെർഫെക്റ്റ് ഒരു മ്യൂസിക് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെയാണ് കേൾക്കുന്നത്. ഈവൻ ആ ഒരു ബേസ് ബൂസ്റ്റർ മോഡൽ പോലും നല്ല ബേസ് ഡോമിനേറ്റഡ് ആണ് ആ ഒരു ബേസ് ബൂസ്റ്റർ മോഡൽ. എന്നാൽ സൗണ്ട് കോർ സിഗ്നേച്ചറും അല്ലെങ്കിൽ ആ ഒരു പോഡ്കാസ്റ്റിലൊക്കെ ഇടുമ്പോഴത്തേക്ക് അത്രയും ഭയങ്കര ഒരു ബേസ് ബൂസ്റ്റഡ് അല്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ബേസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി ആ ഒരു ബേസ് ബൂസ്റ്ററിലേക്ക്. അതല്ല വോക്കൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഔട്ട്പുട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സൗണ്ട് കോർ സിഗ്നേച്ചർ അല്ലെങ്കിൽ പോഡ്കാസ്റ്റിലേക്കൊക്കെ മാറ്റാവുന്നതാണ്. പോഡ്കാസ്റ്റ് ഒക്കെ പിന്നെ പൊതുവെ അറിയാലോ, നമ്മൾ ആ ഒരു സ്പീച്ചുകൾ കേൾക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു മോഡിലേക്ക് ഇടേണ്ടത്. കുറച്ച് എന്താ പറയുക, ബേസ് ഭയങ്കര ഡോമിനേറ്റഡ് ആകുന്നത്, അതായത് അരോചകത്വം കൂടുതൽ തോന്നിക്കാത്ത രീതിക്ക് നല്ല പെർഫെക്റ്റ് ഒരു ഔട്ട്പുട്ട് കിട്ടും. ആ ഒരു സ്പീച്ച് നമുക്ക് കേൾക്കാൻ ആസ്വദിക്കാൻ സാധിക്കും ഈ ഒരു പോഡ്കാസ്റ്റ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പൊതുവേ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ സൗണ്ട് കോർ ലൈഫ് നോട്ട് ഈനെ കുറിച്ചിട്ടുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭ്യമായി എന്ന് വിശ്വസിക്കുന്നു. 999 രൂപ ഈ ഒരു ബിഗ് ബജറ്റ് ധമാലിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഒരു വർത്ത് ബൈങ് എന്നുള്ളതിൽ വേറെ ഒരു സംശയവുമില്ല. പെർഫെക്റ്റ് വൺ തന്നെയാണ് ഈ ഒരു 999 രൂപയ്ക്ക് സൗണ്ട് കോറിന്റെ ലൈഫ് നോട്ട് ഇ. ഇനി ഇങ്ങനെ ഒരു ഓഫർ ലഭ്യമാകുമോ എന്നുള്ള ഡൗട്ടാണ്. എന്നാലും അടുത്തൊരു ഓഫറിന് നമുക്ക് നോക്കാം. 1999 രൂപയ്ക്ക് പകരം 999 രൂപ കിട്ടുവാണെങ്കിൽ ഒരു സംശയവും നോക്കണ്ട, അപ്പോഴേ അങ്ങോട്ട് വാങ്ങിച്ചോളൂ. എന്തായാലും ഇതാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് സൗണ്ട് കോർ ലൈഫ് നോട്ട് ഇനെ കുറിച്ച് പറയാനുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.